വിശ്വാസം നിശ്ചയദാർഢ്യത്തോടെ മുറുകെ പിടിച്ചൊരാൾ, കളിക്കളത്തിൽ പോലും വിടാതെ, ക്ഷീണമായ അവസ്ഥയിൽ പോലും വിശ്വാസത്തെ കൈവിടാതെ, മറുവശത്ത് ആ വിശ്വാസത്തെ ബഹുമാനിക്കാനായി എല്ലാ ചട്ടങ്ങളും നിയമങ്ങളും മാറ്റിവെച്ച് ഒരു നിമിഷത്തേക്ക് അവിടെ നിശബ്ദമാക്കി കൊടുത്ത് നോമ്പ് തുറക്കാൻ അവസരം നൽകുക. കൈയടിക്കുന്ന ജനലക്ഷങ്ങൾ, അതെ, യഥാർത്ഥ വിശ്വാസത്തെ ബഹുമാനിക്കപ്പെടും. ബഹുമാനമെന്ന വാക്കിൻ്റെ അർത്ഥമറിയാവുന്നവർക്ക്, മാനവികത എന്ന വാക്കിൻ്റെ അർത്ഥമറിയാവുന്നവർക്ക്, നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വല്ലാതെ ഇരുട്ടിലായിപ്പോയി എന്നും എല്ലാ മനുഷ്യരും വർഗീയവാദികളായിപ്പോയി എന്നും എല്ലായിടവും വർഗീയത മാത്രമാണെന്നും ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമത്തിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്കൊക്കെ തോന്നിപ്പോയേക്കാം. പക്ഷേ ഇതിനപ്പുറത്തൊരു ലോകമുണ്ട്. ഈ കാണുന്ന ദൃശ്യങ്ങൾക്കപ്പുറത്ത് മനുഷ്യൻ സ്നേഹത്തോടെ പരസ്പര ആരാധനകളെ ബഹുമാനിച്ചും ആചാരങ്ങളെ മര്യാദപൂർവ്വം സ്നേഹിച്ചും അതിനോടൊപ്പം നിൽക്കുന്ന നിമിഷങ്ങൾ, നമ്മുടെ രാജ്യത്ത് ഒരുപക്ഷെ അത്തരം കാഴ്ചകളുടെ എണ്ണം കുറഞ്ഞു വന്നെങ്കിലും ലോകമിന്നും അത്തരം കാഴ്ചകൾ കൊണ്ട് നിറഞ്ഞതാണ്. നിർമ്മലമായ ഒരുപാട് അത്തരം നിമിഷങ്ങൾ ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന പലർക്കും പല സന്ദർഭങ്ങളിലും കാണാൻ കഴിയും. സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെയുള്ള സഞ്ചാരികളൊക്കെ സഞ്ചാരമാർഗങ്ങളിൽ ഓരോ ലോകത്തെയും സംസ്കൃതികളുടെ ഹൃദയഭൂമികയിലൂടെ നടന്നുപോയപ്പോൾ അനുഭവപ്പെട്ട കാര്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ വക്രതയില്ലാതെ തുറന്നു പറഞ്ഞത് നാം കേട്ടതാണ്. ഇവിടെ ഒരു ഫുട്ബോൾ മൈതാനമാണ് വേദി. ബെൻസ്ലിഗ എന്ന് പറയുന്നത് വളരെ ലോകപ്രശസ്തമായ ഒരു ഫുട്ബോൾ ലീഗ് മാച്ചാണ്, ഒരു ടൂർണമെൻറ്റാണ്. ആ ടൂർണമെൻറ്റിൽ മത്സരിക്കുന്ന രണ്ട് ക്ലബ്ബുകൾ, ഒന്ന് മെയിൻസും മറ്റൊന്ന് ഓക്സ്ബർഗും, തീപാറുന്ന മത്സരമാണ്. ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കാനിറങ്ങുന്നവർ നോമ്പ് പിടിച്ചുകൊണ്ടിറങ്ങുമെന്ന് ആർക്കെങ്കിലും സങ്കല്പിക്കാനാവുമോ? ആര് തയ്യാറാവും? ചെറിയൊരു യാത്രയ്ക്ക് വേണ്ടി നോമ്പ് മാറ്റിവെക്കുന്നവർ, അല്പമൊരു ക്ഷീണം പോലെ തോന്നിയാൽ ആദ്യം ഉപേക്ഷിക്കുന്നത് നോമ്പും നിസ്കാരവുമൊക്കെ ആയിരിക്കും. കോവിഡ് വന്ന് എല്ലാം മാറി, എല്ലാവരും മൂക്കിലെ പഞ്ഞിയെടുത്തെങ്കിലും ഇപ്പോഴും സുരക്ഷിതത്വത്തിനു വേണ്ടി പള്ളിയിലേക്ക് പോലും തിരിഞ്ഞു നോക്കാത്ത ധാരാളം ആളുകൾ ഇന്നും നമ്മുടെയൊക്കെ നാടുകളിലുള്ളപ്പോൾ ഓർത്തു നോക്കുക, ഫുട്ബോൾ പോലൊരു തീപ്പൊരി മത്സരത്തിൽ, ശരീരം വിയർത്ത് കുളിക്കുന്ന മത്സരത്തിൽ, അവിടുത്തെ ഓട്ടവും അതിൻ്റെ അധ്വാനവുമൊക്കെ അറിയാവുന്നവർക്കറിയാം എത്രത്തോളം മാരകമാണതെന്ന്. ആ മൈതാനത്തേക്ക് നോമ്പുകാരനായി ഇറങ്ങുന്നു 26 വയസ്സുള്ള ഫ്രഞ്ച് ഡിഫൻഡർ. അവൻ്റെ പേര് മൂസ നിക്കാത്തെ. ആ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് അവൻ റഫറിയോട് എന്തോ സംസാരിക്കുന്നുണ്ട്. സ്വാഭാവികമായി റഫറി അതിൻ്റെ ഗ്രൗണ്ട് മാനേജരെയും മറ്റും വിവരമറിയിച്ചിട്ടുണ്ടാവും. കളിയുടെ 65 നിമിഷം അവിചാരിതമായി റഫറി വിസിലൂതുന്നു, ലോങ് വിസിൽ. ഒരു നിമിഷം എല്ലാവരും നിശബ്ദരായി പോകുന്നു. എന്താണ് സംഭവിച്ചത്? ആർക്കെങ്കിലും ഗുരുതരമായ അപകടം സംഭവിച്ചോ? മറ്റെന്തെങ്കിലും കളിയിൽ അരുതായ്മ സംഭവിച്ചോ? എല്ലാവരും നോക്കുമ്പോൾ കാണുന്നത് മൂസയുടെ അടുത്തേക്ക് ഒരു കുപ്പി വെള്ളവുമായി ഓടി വരുന്ന മറ്റൊരു കളിക്കാരനെയാണ്. നോമ്പ് തുറക്കാൻ വേണ്ടിയാണ് ഒരു നിമിഷം ആ കളി അവസാനിപ്പിച്ച് നിർത്തിക്കൊടുത്തത്. നോമ്പുമായി ഇറങ്ങിയ മൂസയുടെ വിശ്വാസത്തെ ബഹുമാനിക്കുന്നു മറ്റൊരു താരവും മറ്റൊരു ക്ലബ്ബും. അത് കണ്ട് പതാക വീശി ആനന്ദത്തോടെ കൈയടിക്കുന്നു മത്സരിക്കുന്ന രണ്ട് ടീമുകളിലെയും മുഴുവൻ കാണികളും. അതെ, അവിടെയാണ് വിശ്വാസത്തെ ബഹുമാനിക്കുന്നത്. അവിടെയാണ് മനുഷ്യൻ വിജയിക്കുന്നത്. അവിടെയാണ് മാനവികത പുലരുന്നത്. അങ്ങോട്ടുമിങ്ങോട്ടും പുലഭ്യം പറഞ്ഞും പുലമ്പിക്കരഞ്ഞും തെറിവിളിച്ചും കമൻ്റ് എഴുതിയും ഒരാളിൻ്റെ വിശ്വാസത്തെ മറ്റൊരാൾ അവമതിപ്പുണ്ടാക്കിയും അയാളെ തെറിവിളിച്ചും മോശമാക്കിയുമല്ല ഒരു മതവും ഒരു വിശ്വാസവും നന്നാകുന്നത്. ആരുടെയും ആരാധനാലയങ്ങൾക്ക് മേൽ ഒരു കൊടി ഉയർത്തിക്കെട്ടി അല്ലെങ്കിൽ മറ്റൊരു നിറം കൊണ്ട് കെട്ടി എന്ന് വിചാരിച്ച് ആ വിശ്വാസം ഭൂമിക്കടിയിലേക്ക് താണുപോകില്ല. എത്രയോ മറ്റ് മൃഗങ്ങൾ രാത്രികാലങ്ങളിൽ എവിടെയെല്ലാം വന്ന് എവിടെയൊക്കെ മൂത്രമൊഴിക്കുന്നെന്നും എവിടെയൊക്കെ കയറുന്നു എന്നും ആർക്കറിയാം. വിശ്വസിക്കുന്നവർക്ക് ആ പട്ടിയോടും അല്ലെങ്കിൽ അത്തരം പട്ടികളോടും പ്രതികാരം ചെയ്യാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോട് പ്രതികരിക്കാനും എവിടെ നേരം? അവിടെയൊക്കെ മനുഷ്യൻ്റെ ഉള്ളിൽ നിറയേണ്ടത് ഏറ്റവും സ്നേഹമസൃണമായ ബഹുമാനമാണ്. അന്യമതത്തെ ബഹുമാനിക്കുമ്പോൾ സ്വന്തം മതത്തെ അവൻ അറിയാതെ ആദരിക്കുകയാണ് ലോകത്തിന് മുന്നിൽ, മറ്റുള്ളവർക്ക് മുന്നിൽ. അതാണ് ആ ഗ്രൗണ്ടിൽ കണ്ടത്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി അങ്ങനെ 65 മിനിറ്റിൽ മെയിൻസിൻ്റെ സെൻറ്റർ ബാക്ക് മൂസ ആ മൈതാനത്തിൻ്റെ നടുവിൽ നിന്ന്
നോമ്പ് തുറന്ന നിമിഷത്തെക്കുറിച്ച് ലോകമാധ്യമങ്ങൾ എഴുതുകയുണ്ടായി. നമുക്കൊക്കെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കഥ പ്രിയങ്കരമായതുകൊണ്ടും രുചികരമായതുകൊണ്ടും ഇതൊന്നും നാം കാണുന്നില്ല, കേൾക്കാറുമില്ല. അതുകൊണ്ടാണ് ഇത് സൂചിപ്പിച്ചത്.